ചാലക്കുടിക്കടുത്തുള്ള കുറ്റിക്കാട് സെന്റ് സെബാസ്റ്റ്യൻ ഫൊറോന ദേവാലയം ശതാബ്ദിയുടെ നിറവിലാണ്. ജൂബിലി വർഷത്തിന്റെ ഭാഗമായി ഈ കഴിഞ്ഞ നവംബർ 30-ന് പള്ളിയിൽ നടന്ന ശ്രാദ്ധദിനം വളരെ ശ്രദ്ധേയമായിരുന്നു. പൂർവികരുടെ ഓർമ്മയിൽ സംഘടിപ്പിച്ച നൂറ്റാണ്ടിൻ്റെ ശ്രാദ്ധത്തിൽ ഇടവകയിലെ സെമിത്തേരിയിലെ എല്ലാ കല്ലറകളും പൂവുകൊണ്ട് ഒരേ രീതിയിൽ തന്നെ അലങ്കരിച്ചതും വളരെ പ്രത്യേകതയായി. ശ്രാദ്ധദിനത്തിൽ വൈകിട്ട് ദേവാലയത്തിൽ ദിവ്യബലിയും സെമിത്തേരിയിൽ പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകളും നടന്നു. 1 ടണ്ണോളം പൂക്കളാണ് കല്ലറകൾ അലങ്കരിക്കാനായി ഉപയോഗിച്ചത്. 7000-ഓളം പേരാണ് ശ്രാദ്ധദിനത്തിൻ്റെ ഭാഗമായി നടന്ന സ്നേഹവിരുന്നിൽ പങ്കെടുത്തത്. 46 കുടുംബങ്ങൾക്ക് തുടക്കം കുറിച്ച ഈ വിശ്വാസ സമൂഹം ഇന്ന് ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോൾ അതിൻ്റെ പുറകിൽ ഒത്തിരിയേറെ ത്യാഗത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും കഥകൾ പറയാനുണ്ട്. ഒരു കാലഘട്ടത്തിൽ മലകളായിരുന്ന ഈ പ്രദേശം വെട്ടിപ്പിടിച്ച് ഇവിടെ കൃഷി ചെയ്ത് ഇവിടെ ഒരു വിശ്വാസ സമൂഹം രൂപപ്പെടുമ്പോൾ അതിൻ്റെ പുറകിൽ പ്രയത്നിച്ച പൂർവികരെ അനുസ്മരിക്കാൻ വേണ്ടി 2019 നവംബർ മാസം 30-ാം തീയതി നൂറ്റാണ്ടിൻ്റെ ശ്രാദ്ധം എന്ന പേരിൽ ഇവിടെയുള്ള എല്ലാ മരിച്ചുപോയ പൂർവികരെയും ഇവിടെ ശുശ്രൂഷ ചെയ്ത് മരണമുൽ വേർപെട്ടു പോയ എല്ലാ വൈദികരെയും ഓർത്ത് നടത്തിയ ശ്രാദ്ധം ഈ കാലഘട്ടത്തിലെ വലിയ വേറിട്ട ഒരു അനുഭവമായിട്ട് മാറി. കല്ലറകളെല്ലാം തന്നെ ഒരേപോലെ അലങ്കരിച്ച് ഏകദേശം 1 ടണ്ണോളം പൂക്കൾ വിതറി അലങ്കരിച്ച കല്ലറ വളരെയേറെ ശ്രദ്ധ ആകർഷിക്കപ്പെട്ടു. ഏകദേശം 7500-ഓളം പേർക്ക് അന്ന് അന്നദാനം നടത്തുകയുണ്ടായി.